പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളെവരെയും AR ഹോം ടെക് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ റെഡിയാക്കാൻ പോകുന്നത് ഈ ടോർച്ചാണ്. ഇത് ഇലക്ട്രിസിറ്റി ബോർഡിലുള്ളൊരു എൻ്റെ ഒരു സുഹൃത്ത് ഉപയോഗിക്കുന്ന ടോർച്ചാണ്. നല്ല ഒരുപാട് ദൂരേക്ക് ഇതിൻ്റെ വെളിച്ചം കിട്ടുന്നൊരു ടോർച്ചാണ്. അപ്പോൾ ഇതിൻ്റെ കംപ്ലയിൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയാണ് ഇതിൻ്റെ സ്വിച്ച് വരിക. സ്വിച്ച് ഇങ്ങനെ പുറത്തേക്ക് നീണ്ടുന്ന മുകളിലൊരു നോബ് ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന സ്വിച്ച് അങ്ങനെ നീളത്തിലാണ് അതിൻ്റെ ഒരു ഷാഫ്റ്റ് മാതിരി. ആ സ്വിച്ചിൽ നിന്നൊരു ഷാഫ്റ്റിന് നീളത്തിൽ വരുന്നതുകൊണ്ട് അത് പെട്ടെന്ന് ഒടിഞ്ഞു പോകാറാണ് പതിവ്. അതായത് നമ്മൾ ഒത്തിരി ബലം പിടിച്ച് ഇങ്ങനെ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ അത് മുകളിൽ അതിൻ്റെ ആ നോബ് കട്ടായി പോകും. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ കംപ്ലയിൻറ്റ്. ഇതിന് പരമാവധി കംപ്ലയിൻ്റൊക്കെ വരുന്ന ഇതാണ്. അപ്പോൾ ഇനി അങ്ങനെ ഒരു കംപ്ലയിൻറ്റ് വരാതെ നമുക്കിതിൻ്റെ സ്വിച്ച് വേറൊരു രീതിയിൽ നമ്മൾ ഈ മറ്റു ടോർച്ചിനൊക്കെ വരുന്നത് പോലുള്ള സ്വിച്ച് പ്രസ് ചെയ്യുന്ന ടോർച്ച്, അത് അടിയിലേക്കും മുകളിലേക്കും വലിക്കുന്നതല്ലാതെ പ്രസ് ചെയ്യുന്ന രീതിയിൽ നമുക്ക് ഇതിൻ്റെ സ്വിച്ച് സെറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ ചാനലിൽ ഇതുപോലുള്ള ഒട്ടനവധി വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കുറേ വീഡിയോസൊക്കെ നിങ്ങൾ കാണുകയും അഭിപ്രായങ്ങളൊക്കെ പറയുകയും ലൈക്കൊക്കെ ചെയ്തിട്ടുണ്ട്. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. അതുപോലെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഇനി ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓളെന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ ഇതുപോലുള്ള വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതാത് സമയത്ത് തന്നെ അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലുള്ള മറ്റു വീഡിയോകളൊക്കെ നിങ്ങൾ സമയം പോലെ കാണുക. നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഒരുപാട് ഐറ്റംസൊക്കെ റെഡിയാക്കുന്ന റിപ്പയർ ചെയ്യുന്ന വീഡിയോസാണ് ഞാൻ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ചാനലിലുള്ള മറ്റു വീഡിയോസൊക്കെ സമയം പോലെ കാണുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ വർക്ക്. ഇത് നമ്മൾ വഹിക്കാൻ പോവുകയാണ്. അതിനുമുമ്പ് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. സ്വിച്ച് മാത്രമാണ് കംപ്ലൈൻറ്റ്. ഇതിൽ സ്വിച്ച് നമ്മളൊരു സ്ക്രൂ ഡ്രൈവർ വെച്ച് ഓൺ ചെയ്തപ്പോൾ അത് വർക്ക് ആവുന്നുണ്ട്. ആ സ്വിച്ചിൻ്റെ നോബ് ഒടിഞ്ഞു പോയതാണ് ഇതിൻ്റെ പ്രശ്നം. അപ്പോൾ നമുക്ക് ആ നോബ് നീണ്ട നോബുള്ള സ്വിച്ച് നമ്മൾ ഇട്ടിട്ട് കാര്യമില്ല. അപ്പോൾ വീണ്ടും അത് ഒടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് മറ്റൊരു സ്വിച്ച്, വേറൊരു മോഡൽ, അതായത് സാധാരണ ടോർച്ചിനൊക്കെ വരുന്ന സ്വിച്ച്, പ്രസ്സിങ് ടൈപ്പ് സ്വിച്ച് നമുക്ക് ഇതിൽ വെക്കാം. അപ്പോൾ അതിനുവേണ്ടി നമുക്കിതൊന്ന് അഴിക്കാം. ഇതാണ് സംഭവം, ഇതാണ് സ്വിച്ച്. അപ്പോൾ നമുക്കിതിൻ്റെ കണക്ഷൻ ഒന്ന് കണ്ടുപിടിക്കണം. സ്വിച്ചിലേക്ക് വരുന്ന കണക്ഷൻ ഏതാണെന്ന് നോക്കി അതിൽ നിന്ന് 2 വയറെടുത്ത് ഈ സാധാരണ ഈ സ്വിച്ചിൽ നമുക്ക് ഘടിപ്പിക്കാം. ഇതാണ് സ്വിച്ച്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കണക്ഷൻ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതായത് ഇതിൽ ഡിമ്മ് ബ്രൈറ്റ്, അങ്ങനെ 2 ഓപ്ഷൻ ഉണ്ട് ഇതിൽ. നമുക്ക് ബ്രൈറ്റ് മാത്രമാണ് ഇപ്പോൾ നമ്മൾ ഇന്ന് എടുക്കുന്നത്. അപ്പോൾ ബ്രൈറ്റിൻ്റെ കണക്ഷൻ ഏതാണ്, ബ്രൈറ്റ് ആയിട്ട് കത്തുന്ന കണക്ഷൻ ഏതാണെന്ന് നമുക്കൊരു ട്യൂസർ വെച്ച് ഷോർട്ട് ചെയ്ത് നോക്കിയാൽ അറിയാൻ സാധിക്കും. അപ്പോൾ നമ്മൾ അതിൻ്റെ കണക്ഷൻ കണ്ടുപിടിച്ചു. ഇനി നമുക്ക് അതിൽ നിന്ന് 2 വയർ എടുത്ത് ഇതിലേക്ക് സെറ്റ് ചെയ്യാം. അതിന് മുമ്പായിട്ട് നമുക്ക് ഈ സ്വിച്ച് ഇവിടെ ഒന്ന് സീറ്റിംഗ് ആക്കണം. ഒന്ന് നമ്മൾ പേസ്റ്റ് ചെയ്ത് വെക്കാനാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ 2 സൈഡിലായിട്ട് ഒരു ബീഡിങ് പോലുള്ള സംഭവമുണ്ട്. ആ ബീഡിങ് നമുക്ക് ഒന്ന് കട്ട് ചെയ്ത് കളയാം. എന്നാലാണ് സ്വിച്ച് കറക്റ്റായിട്ട് അതിൽ സീറ്റിംഗ് ആവുകയുള്ളൂ. അപ്പോൾ നമ്മൾ ആ സ്വിച്ച് സീറ്റിംഗ് ആവുന്ന ഭാഗം കറക്റ്റായിട്ട് ഒരു എക്സ്ട്രാ ബ്ലേഡോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു ബ്ലേഡ് വെച്ച് നമുക്കൊന്ന് അത് ചെത്തിയെടുത്താൽ അവിടെ നമുക്ക് സ്വിച്ച് കറക്റ്റായിട്ട് സീറ്റിംഗ് ആക്കാൻ സാധിക്കും. ഇങ്ങനെയുള്ള വർക്കുകളൊക്കെ നമ്മൾ സ്വന്തമായിട്ട് തന്നെ ചെയ്യണം. സാധാരണ ഒരു ടെക്നീഷ്യനൊന്നും ഇങ്ങനത്തെ വർക്കൊന്നും ചെയ്യാറില്ല എന്നുള്ളതാണ്. ഇതൊക്കെ നമുക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. സിമ്പിൾ
വിഷയമാണ് ഇതൊക്കെ. അപ്പോൾ അത് കറക്റ്റായിട്ട് സീറ്റിംഗ് ആവുന്ന ഭാഗത്തു നിന്നാണ് നമ്മളത് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ആ 2 വയർ അതിൽ നിന്ന് എടുക്കേണ്ടതാണ്. ഇവിടെ നിന്നും അതുപോലെ തന്നെ മുകളിലേക്കാണ് ആ സോൾഡറിങ് വരുന്നുണ്ടല്ലോ, അതിൽ നിന്ന് 2 ഒരേ വയർ നമുക്ക് എടുക്കാം. അപ്പോൾ നമുക്ക് ആ ബോർഡിൽ നിന്ന് തന്നെ വയർ എടുക്കാം. അപ്പോൾ അല്പം അവിടെ ഒന്ന് സ്ലീവ് ഒന്ന് നിൽക്കണം. അതിൻ്റെ മുകളിലുള്ള ആ ബ്ലൂ കളറിലുള്ള ഒരു പ്രിന്റിംഗ് ആണത്. അപ്പോൾ അത് നമുക്ക് അല്പം കത്തി ഉപയോഗിച്ചൊന്ന് ലൈറ്റായിട്ടൊന്ന് ചീവി കഴിഞ്ഞാൽ നമുക്കവിടെ കുറച്ച് ലെഡ് വെച്ച് സോൾഡർ ചെയ്തെടുക്കാം. രണ്ട് വയർ സോൾഡർ ചെയ്തിട്ടുണ്ട്. ആ വയർ തമ്മിൽ ടച്ച് ആയാൽ ടോർച്ച് കത്തുന്നുണ്ട്. അപ്പോൾ ആ 2 കണക്ഷൻ എടുത്തിട്ട് പോയി നമ്മളിതിൻ്റെ പുതിയതായിട്ട് വെക്കാൻ പോകുന്ന സ്വിച്ചിലേക്ക് കൊടുക്കണം. അപ്പോൾ അതിനു മുമ്പായിട്ട് നമുക്കത് ഫിറ്റ് ചെയ്യാം. സ്വിച്ച് മുകളിലാണ്, ഒരു പുറത്താണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എല്ലാം അടച്ച് അതിന് ശേഷം നമുക്ക് വയർ സോൾഡർ ചെയ്യാം. അത്യാവശ്യം നല്ല വെളിച്ചം കിട്ടുന്ന ടോർച്ചാണ്. വളരെ ദൂരേക്ക് പോകും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇലക്ട്രിക് ബോർഡിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് പോസ്റ്റിന്റെ മുകളിൽ എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ താഴെ നിന്നും അടിച്ചു നോക്കിയാൽ വളരെ ദൂരേക്ക് തന്നെ ഇതിന്റെ പോയിന്റ് കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ടോർച്ച് കൂടുതലും നമ്മുടെ ഇലക്ട്രിസിറ്റി ഓഫീസിലൊക്കെ വർക്ക് ചെയ്യുന്നവർ വാങ്ങുന്നതിന്റെ കാരണം. അപ്പോൾ ഇങ്ങനെയുള്ള കംപ്ലൈന്റുകളാണ് ഇതിൽ വരുന്നത്. ചെറിയ കംപ്ലൈന്റ് ഒക്കെയാണ് ഇതിൽ വരുന്നത്. സ്വിച്ചാണ് കൂടുതലും കംപ്ലൈന്റ് വരുന്നത്. നമുക്ക് ഇത്തരത്തിലുള്ള സ്വിച്ച് വേറെ മോഡൽ വെച്ച് കഴിയുമ്പോൾ അത് നമുക്ക് ആ പ്രശ്നം ഇവിടെ പരിഹരിക്കുകയാണ്. നമുക്ക് സ്വിച്ചിലേക്ക് കണക്ഷൻ കൊടുക്കാം.
അപ്പോൾ നമ്മുടെ സ്വിച്ച് ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ വെച്ച് പേസ്റ്റ് ചെയ്യണം. ആ വയർ കൂടുതലുള്ള വയർ ഉള്ളിലേക്ക് തള്ളി വെച്ച് അല്പം ഫ്ലെക്സ് ക്വിക്ക് മതിയാവും ഇത് ഒട്ടിക്കാൻ. പെട്ടെന്ന് പിടിച്ചോളൂ അത്. ആ വയറുകളും തമ്മിൽ മുട്ടാതെ ഒന്ന് അകത്തി വെക്കുക. അത് ഉള്ളിലേക്ക് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൽ നമ്മുടെ കൈയൊന്നും ടച്ചാവാൻ പോകുന്നില്ല. അപ്പോൾ സ്വിച്ച് ഒട്ടിക്കുന്നതിന് മുമ്പായിട്ട് കറക്റ്റായിട്ട് സീറ്റിങ്ങിൽ വെക്കണം. രണ്ട് ഭാഗവും സീറ്റിംഗ് ആയാൽ മാത്രമേ അത് നന്നായിട്ട് ഒട്ടുകയുള്ളൂ. അപ്പോൾ ഒന്ന് കറക്റ്റായിട്ട് നോക്കിയതിന് ശേഷം അവിടെ നമുക്ക് അല്പം ഫ്ലെക്സ് ക്വിക്ക് ഇറ്റിച്ചു കൊടുത്താൽ മതിയാവും. അങ്ങനെ പിടിച്ചോളൂ അത്. ഓക്കെ. പെട്ടെന്ന് ഒട്ടിക്കൊള്ളുന്നത്, അധികം സമയം എടുക്കില്ല അത്. നമ്മുടെ സ്വിച്ച് ഇവിടെ ഒട്ടിയിട്ടുണ്ട്. ഒരു 2 മിനിറ്റ് മതിയാവും അത് ഒട്ടാൻ. അപ്പോൾ നമ്മുടെ സ്വിച്ച് ഓക്കെ ആയിട്ടുണ്ട്. ഓക്കെ, സ്വിച്ച് നമ്മൾ ഇതിൻ്റെ മെത്തേഡ് തന്നെ മാറ്റി നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു പ്രോബ്ലം നമ്മൾ സോൾവ് ആക്കിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതാണ്. ഒരു ഉപയോഗശൂന്യമായ ഒരു ടോർച്ചിനെയാണ് നമ്മൾ അതിൻ്റെ ഒരു ചെറിയൊരു ഐഡിയ ഉപയോഗിച്ച് മറ്റൊരു സ്വിച്ച് അതിൽ ഫിറ്റ് ചെയ്ത് അത് മുകളിൽ ചൊട്ടിച്ച് അതിലേക്ക് കണക്ഷൻ കൊടുത്ത് അത് റെഡിയാക്കി എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.